നാരങ്ങ അച്ചാറിടാൻ പോവാണ്. വെള്ളക്കിടുവാന്നേ. നല്ലെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ തിളച്ച് അതിലേക്ക് കടുകിടാം. അതിലേക്ക് ഉലുവയും കൂടെ. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി കൊത്തിപ്പൊടിച്ചത്. അതിലേക്ക് പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം വഴണ്ട് എല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങ, പിന്നെ അതിനകത്തിട്ട് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല നമുക്ക് വഴണ്ട് വരട്ടെ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ചെയ്ത് സഹായിക്കുക.